channel about happiness in the beauty video ana appo beauty video aittu njan appo njan aalochichu njan kaiye prashyam enikku kurukal undayappo adu solve cheyanayittu njan daily skin care correct aayittu cheyidundarunnu anganeyana enikku nalla maattu undayirunnathu njan parnayirunnu appo njan ende skin care update cheyanu parnittundarunnu kore naalayittu cheyanu vicharichu video aanu pakshe adu शुला इंफर्मेशन आये तोरी अदान इत्र दूस वेट कुछ स्किन इको अब या चाहिए निट डी अलग शिक्षा कर् अपडेट स्किन कर् षेर विचार वीडियो अब एनर क्यों ई वीडियो का फोरवेड अड़ दयवे का स्किन केयर कंप्लीट आवडियो पर उपयोग स्किन केयर प्रोडक्ट जनरल क्यों पर या उपयोग क्रीम्स पेर पर अगर क्यों श्रद्धि बेसिक आयोजन फॉलो पक्षे प्रोडक्ट सेलक्ट निकिन्नी मैच आवो ए नोकीट सेलक्ट या प्रोडक्ट यूस अब अब मेड़ उपयोग अर्थम बेसिक आयोजन फॉलो पक्षे प्रोडक्ट सेलक्ट निकिन्नी मैच प्रोडक्ट सेलक्ट श्रद्धि सो लेट्स गेट स्टार्टेड अब नमुक अब ना स्किन केयर ऐटो इंपॉर्टेंट स्किन केयर ना वीकली डेली क्यों वीकली क्यों मंथली क्यों इन और मूं कैटगरी अलग इयरली कूड़ी वे अगर इंक्लूड इत्र क्यों शिक्षा चांस नीडियो पर मेन सीटीएम रूट क्लेंसिंग टोनिंग एंड मॉइस्चराइजिंग स्टेप फॉलो अमुक डेली क्यों क्लेंसिंग ऑयली स्किन क्लेंसर सैलिसाइक्लिक एसिड एक्ने प्रोन स्किन सैलिसाइक्लिक एसिड अगर फैक्टर्स फेस वाश उपयोग नोक अब ड्राई स्किन क्लेंसिंग मिल्स अवेलेबल अब अब कॉटन मुक्की उपयोग अब या नॉर्मली या फेस वाश उपयोग अब ना फेस वाश सेलक्ट सैलिसाइक्लिक एसिड कुछ फेस वाश यूस श्रमिका अब या नॉर्मली यूस न्यूट्रोजन डीप क्लीन फेस वाश यूस करंटली या उपयोग ममा अर्थ कोको फेस वाश अब आंटी एजिंग ना पर उपयोग कुछ अब इधर करंट फेवरेट अब फर्स्ट स्टेप क्लेंसिंग इन ना डेली रूटीन सेकंड वरने स्टेप टोनिंग टोनिंग या मत होम मेड टोनर्स अब ना स्किन पी एच बैलेंस अब स्किन प्रोटेक्टीव लेयर फॉर्म टोनर ना हेल्प अब नमुक होम मेड टोनर्स यूस अब ऑयली स्किन या विच हेसल फैक्टर अगर टाइप टोनर्स यूस श्रद्धि अब ना स्किन ऐसा ऑयली कॉम्बिनेशन आो अलग ड्राई आो ए नोकीट टोनर्स सेलक्ट अब या करंटली यूस टोनर पो मिनिमाइजिंग टोनर अब पोर्स मिनिमाइज़ नोकी and I was quite happy with the product and pores ok nannayitte koranjittundu appo adu use cheyidittu ingane ubayikkanam chiru cotton pad il korche edukka just press cheythu ellarthum kodukka adana anganeyana toner apply cheyanda appo adana second step nu parna toner appo njan parnalla njan ubayikkana product chalappu ningalku cherilla
അപ്പൊ നിങ്ങൾക്ക് ഏതാണ് സ്കിൻ, അതായത് നിങ്ങളുടെ ആവശ്യം എന്താണ്, ബ്രൈറ്റനിങ് ആണോ അല്ലെങ്കിൽ ആക്നെ പ്രോൺ സ്കിൻ ആണോ? അപ്പൊ നമുക്കറിയാം ആക്നെ പ്രോൺ സ്കിന്നൊക്കെ ടീ ട്രീ ഓയിലും ഇതൊക്കെ വളരെ നല്ലതാണ്. നിങ്ങളുടെ സ്കിന്നിന് എന്താണോ വേണ്ടത് എന്ന് അറിഞ്ഞുകൊണ്ട് ടൂണർ സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂണർ ആണ്. ഇനി തേർഡ് സ്റ്റെപ്പ് സി ടി എം റൂട്ടിന്റെ മോയ്സ്ചറൈസർ ഉപയോഗിക്കലാണ് അല്ലെങ്കിൽ മോയ്സ്ചറൈസിങ് ചെയ്യലാണ് നമ്മുടെ സ്കിന്നിന് ഒന്ന് മോയ്സ്ചറൈസിങ്. കുറെ പേർക്ക് തെറ്റിദ്ധാരണയുണ്ട് ഓയിലി സ്കിന്നുകാർക്ക് സ്കിന്നിന് മോയ്സ്ചറൈസിങ് ചെയ്യേ വേണ്ട എന്നുള്ളത്. എനിക്കും അതുപോലെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ഞാൻ കുറെ നാളെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറില്ലായിരുന്നു. പക്ഷെ കാരണം എനിക്ക് എപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്താലും പുരുക്കൾ വരായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു റെമഡി അല്ലെങ്കിൽ അതിനുള്ളൊരു പോംവഴി ഞാൻ കണ്ടത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലോവേറ ജെൽ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ മാർക്കറ്റിൽ ഇഷ്ടംപോലെ അലോവേറ ജെൽസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ കറണ്ട്ലി യൂസ് ചെയ്യുന്നത് അർബൻ ബൊട്ടാണിക്സിന്റെ അലോവേറ ജെല്ലാണ്. അതിൻ്റെ അകത്ത് വിറ്റാമിൻ ഇയും ആന്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. സോ ആ ഒരു ബെനിഫിറ്റും കൂടി നമുക്ക് അതുവഴി കിട്ടും. നമുക്ക് നാച്ചുറലായിട്ടുള്ള അലോവേറ യൂസ് ചെയ്യാം. പക്ഷെ അത് കുറച്ച് പേർക്കെങ്കിലും അതൊരു എന്താ പറയുക ചൊറിച്ചൽ അലർജി പോലെ വരുന്നുണ്ട്. സോ ഇറ്റ് ഈസ് ബെറ്റർ ടു ബൈ എ സ്റ്റോർ ബോട്ട് വൺ അലോവേറ ജെൽ. സോ അത് ഉപയോഗിക്കാനും എളുപ്പമാണ്. പിന്നെ അലോവേറ ജെല്ല് മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് അത് ഭയങ്കര നാച്ചുറൽ ആണ്. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്സിനും അലോവേറ ജെല്ല് യൂസ് ചെയ്യാം. അത് ഡ്രൈ ആണെങ്കിലും കോമ്പിനേഷൻ ആണെങ്കിലും ഓയിലി സ്കിന്നുകാർക്കാണെങ്കിലും ഒരു മോയ്സ്ചറൈസർ എന്നുള്ള നിലയ്ക്ക് അലോവേറ ജെല് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അത് ഈസിലി അബ്സോർബിൾ ആണ്. അപ്പൊ നമുക്ക് ഒരു മോയ്സ്ചറൈസർ ഇട്ടേണ്ട ആ ഒരു എണ്ണമയോ അല്ലെങ്കിൽ ഒരു ഹെവിനെസ്സോ ഒന്നും തോന്നില്ല. ഭയങ്കര ലൈറ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യാം. അപ്പോൾ മോയ്സ്ചറൈസർ അത് ഉപയോഗിക്കാം. അല്ല ഇനി നിങ്ങൾക്ക് വല്ല ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത നല്ല മോയ്സ്ചറൈസർ അറിയുമെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പൊ എന്ത് യൂസ് ചെയ്താലും നമ്മൾ ചെക്ക് ചെയ്യുക. അതായത് ഡെയിലി നമ്മൾക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഏതെങ്കിലും പ്രോഡക്റ്റ്സ് നമുക്ക് ഇറിറ്റേഷനോ അലർജിയോ അല്ലെങ്കിൽ കുരുക്കളോ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ആ പ്രോഡക്റ്റ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുരുക്കൾ വരുന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് അപ്പം തന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുരുക്കളും കൂടും, പിന്നീട് പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ എപ്പോഴും മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ അത് ഏറ്റവും നല്ല വഴിയാണ് അലോവേറ ജെല്ല്. അത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ്. അപ്പൊ നമ്മുടെ ഈ സി ടി എം റൂട്ടിൻ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ഇതും ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും കംപ്ലീറ്റ് ആയി. പക്ഷേ രാവിലെ സമയത്ത് നമുക്ക് യു വി റേസ് ഉണ്ടാവും. നമുക്കറിയാം യു വി റേസ് നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഹാർംഫുൾ ആണെന്നുള്ളത്. അപ്പൊ യു വി റേസ് രക്ഷപ്പെടാൻ വേണ്ടിട്ട് നമ്മൾ ഈ മൂന്ന്, അതായത് ക്ലൻസിങ് ടോണിങ് മോയ്സ്ചറൈസിങ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ മുഖത്ത് എന്താ പറയുക സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സൺസ്ക്രീൻ പലതരത്തിലുള്ള സൺസ്ക്രീൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും സൂട്ടബിൾ എന്ന് നോക്കി മേടിക്കുക. അതായത് ഏത് നിങ്ങളുടെ സ്കിന്നിന് ഏതാ ടൈപ്പ് എന്നനുസരിച്ച് അത് നോക്കുക. അപ്പൊ ഞാനിവിടെ കറണ്ട്ലി യൂസ് ചെയ്യുന്നത് പോൺസിന്റെ ഒരു സൺസ്ക്രീൻ ആണ്. ആൻഡ് ഐ എം ക്വൈറ്റ് ഹാപ്പി വിത്ത്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ മാച്ച് എന്ന് വെച്ചാൽ ആ സൺസ്ക്രീനായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 50, അതായത് വീട്ടിലിരിക്കുക അല്ലെങ്കിൽ അധികം പുറത്തുനിന്ന് ഇല്ലാത്തവരാണെങ്കിൽ 40-50 അല്ലെങ്കിൽ 30 റേഞ്ചിലൊക്കെ മതിയാവും. വേണ്ട നിങ്ങൾക്ക് നല്ല പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് 50 SPF വരെ നോക്കാം. അപ്പൊ രാവിലത്തെ ഒരു എന്ന് പറഞ്ഞാൽ മനസ്സിലായത് സി ടി എം റൂട്ടിന്റെ കൂടെ തന്നെ സൺസ്ക്രീനും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി നമ്മൾ നൈറ്റ് കെയർ, നൈറ്റ് കെയർ എന്ന് പറഞ്ഞാൽ കിടക്കണേക്കാട്ടും മുമ്പല്ല ഉദ്ദേശിക്കണേ. അതായത് ഒരു വൈകിട്ട്, അതായത് നമ്മൾ രാവിലെ ഇതിപ്പോ ചെയ്തതിന് ശേഷം ഒരു വൈകിട്ടൊക്കെ ആകുമ്പോൾ കൂലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി ഈ സി ടി എം റൂട്ടിൻ ചെയ്യുക. അപ്പൊ ആ സി ടി എം റൂട്ടിൻ ചെയ്യുമ്പോൾ ഈ സി ടി എം റൂട്ടിന്റെ കൂടെ തന്നെ ഒന്നുകിൽ നിങ്ങൾക്ക് സി ടി എം റൂട്ടിൻ മാത്രം ചെയ്യാം, അതായത് ഈ ക്ലൻസിങ് ടോണിങ് മോയ്സ്ചറൈസിങ് മാത്രം ചെയ്ത് അവിടെ നിർത്താം. അല്ലെങ്കിൽ നമുക്ക് ഒരു സെറം കൂടി ഇതിന്റെ കൂടെ വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം. നിങ്ങളുടെ പ്രോബ്ലം അനുസരിച്ച് പാക്നി സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ടീ ട്രീ ഓയിലിന്റെ ഒക്കെ സെറംസ് യൂസ് ചെയ്യാം. ഇനി ഒന്നും വേണ്ട വിറ്റാമിൻ സി സെറം എല്ലാവർക്കും നല്ലതാണ്. ഏജിങ് സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ് വിറ്റാമിൻ സി സെറംസ്. അപ്പൊ അത് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ കറന്റ് വോവിന്റെ വിറ്റാമിൻ സി സെറം യൂസ് ചെയ്യുന്നുണ്ട്. നല്ലതാണ്, വളരെ നല്ല. അപ്പൊ അവര് സെറം യൂസ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ഡയറക്ട്ലി സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്യണം പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ടോണിങ് എന്നുള്ള സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് ക്ലൻസിങ് കഴിഞ്ഞ ഉടനെ തന്നെ സെറം അപ്ലൈ ചെയ്ത് അതിന്റെ മുകളിൽ മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്ത് വേണമെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യാം.
അപ്പൊ സെറം യൂസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ഈ വിറ്റാമിൻ സി സെറം നമുക്ക് രാത്രി കിടക്കുമ്പോഴാണെങ്കിലും യൂസ് ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പൊ നമുക്ക് വൈകിട്ട് സമയത്ത് സി ടി എം റൂട്ടീൻ അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് രാത്രി മുഖമൊക്കെ കഴുകി കിടക്കുന്ന സമയത്ത് വേണമെങ്കിൽ സെറം അപ്ലൈ ചെയ്തിട്ട് വേണമെങ്കിൽ കിടക്കാം. അപ്പൊ രണ്ടു നേരം സി ടി എം റൂട്ടീൻ ചെയ്യുക, ഒപ്പം തന്നെ രാത്രി കിടക്കുമ്പോൾ ഞാൻ നോർമലി എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ രാത്രി കിടക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്ക്രബ്, അതായത് ഡെയിലി ഉപയോഗിക്കുന്ന സ്ക്രബ്സ് കിട്ടും നമുക്ക്. ഞാൻ കറന്റ് യൂസ് ചെയ്യുന്ന സെയിന്റ് ഈവ്സിന്റെ സ്ക്രബാണ് അത്. നമുക്ക് മീഡിയം അല്ലെങ്കിൽ ഡീപ്പ് ക്ലീനിങ്ങും അതുപോലെ തന്നെ ജനറൽ ക്ലീനിങ്ങും ഒക്കെ അവൈലബിൾ ആണ്. ആ മൂന്ന് കാറ്റഗറിയിൽ അവൈലബിൾ ആണ് അവരുടെ പ്രോഡക്ട്സ്. അപ്പൊ ജനറൽ ആയിട്ടുള്ള നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ക്രബ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം സെറം അപ്ലൈ ചെയ്യാം. ഇനി മുഖക്കുരുള്ളവരാണ് അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കേറ്റഡ് ക്രീംസ് കിട്ടും. അത് മെഡിക്കൽ ഷോപ്പിൽ പോയ ഉടനെ ചെയ്യരുത്, കാരണം ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന് ചെയ്യാം. അപ്പൊ ഞാൻ പറയുന്നത് മുഖക്കുരുള്ളവർക്കാണ് ഞാൻ പറയുന്നത്, ഇല്ലാത്തവര് വെറുതെ നൈറ്റ് കെയർ എന്ന് പറഞ്ഞത് അതായത് ഡെയിലി ഒരു സ്ക്രബ് യൂസ് ചെയ്യുക. ജെന്റിൽ അതായത് ഡെയിലി സ്ക്രബ് എന്ന് പറയുന്നത് ഡീപ് ക്ലെൻസിങ് സ്ക്രബ്സ് യൂസ് ചെയ്യരുത്. ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന സ്ക്രബ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സെയിൻ ഈവ്സ് അതുപോലെ തന്നെ ന്യൂട്രിജനയുടെ ഡെയിലി സ്ക്രബ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, എലിമിനേറ്റിംഗ് ബ്ലാക്ക് ഹെഡ് എലിമിനേറ്റിംഗ് സ്ക്രബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ജെന്റിൽ സ്ക്രബ്സ് അതാണ് യൂസ് ചെയ്യേണ്ടത്. അതിന്റെ ഒപ്പം തന്നെ വിറ്റാമിൻ സി സെറം അപ്ലൈ ചെയ്തിട്ട് കിടന്നാൽ മതി. ഇനി മുഖക്കുരുള്ളവർക്ക് മെഡിക്കേറ്റഡ് ക്രീംസ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് നിങ്ങൾക്ക് പറ്റുന്ന ക്രീം സെലക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ശരിക്കും അതാണ് ദ റൈറ്റ് വേ. ഡെയിലി സ്കിൻ കെയർ ചെയ്തിട്ടും നിങ്ങൾക്ക് മുഖക്കുരു വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് അതിന്റെ പ്രിസ്ക്രിപ്ഷൻ മേടിച്ച് അത് കറക്റ്റായിട്ട് ഉപയോഗിക്കും. നമ്മൾ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെ വെച്ച് ഹോം റെമഡീസ് ഒക്കെ ചെയ്താലും ചിലപ്പോൾ അതിന് മാറ്റം വരില്ല, കാരണം നമ്മൾ ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് കഴിക്കേണ്ട ഒരുപാട് മരുന്നുകളും കാര്യങ്ങളും ഉണ്ടാവും. അല്ലെങ്കിൽ പി സി ഒ ഡി പോലത്തെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ മോക്കുരു വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഏറ്റവും നല്ലതൊരു നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ ഡെയിലി സ്കിൻ കെയർ റൂട്ടീന്. ഇനി ഞാൻ പറയില്ല വീക്ക്ലി ആൻഡ് മന്ത്ലി ഉണ്ട്, അത് നെക്സ്റ്റ് പാർട്ടിൽ ഇൻക്ലൂഡ് ചെയ്യാം, കാരണം എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡെയിലി സ്കിൻ കെയർ റൂട്ടീൻ നിങ്ങൾ കണ്ടു. നെക്സ്റ്റ് മൺഡേ എന്തായാലും വീക്ക്ലി മന്ത്ലി ആയിട്ടുള്ള സ്കിൻ കെയർ എങ്ങനെയാണെന്ന് കാണാം, കാരണം അതുകൂടി പറഞ്ഞാലേ സ്കിൻ കെയർ പാർട്ട് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ ഇതെല്ലാം കൂടി ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, വലിയൊരു വീഡിയോ ആയിട്ട് മാറും. കേൾക്കുന്ന നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും മനസ്സിലാക്കാനായിട്ട്. അപ്പോ ഇതിന്റെ നെക്സ്റ്റ് പാർട്ട് നെക്സ്റ്റ് മൺഡേ ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും കാണാം. നമ്മുടെ വീഡിയോ ചാനല് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നെക്സ്റ്റ് പാർട്ടായിട്ട് അടുത്ത മൺഡേ കാണുന്നത് വരെ ഇസ് ബൈ ഫ്രം അവർ ഹാപ്പിനെസ്.